കനത്ത മഴയ്ക്ക് ശേഷം ഷാർജയിലെ റോഡുകൾ സാധാരണ നിലയിലായി. ദിവസങ്ങളായി തുടരുന്ന മഴയിൽ തെരുവുകളിൽ വെള്ളപ്പൊക്കം രൂപപ്പെട്ടിരുന്നു. റോഡുകളും ഗതാഗതവും സാധാരണ നിലയിലായതായി ഷാർജ മുനിസിപ്പാലിറ്റി അറിയിച്ചു. തുടർച്ചയായി 3 ദിവസമായി പെയ്ത കനത്ത മഴയിൽ ഷാർജയിലും രാജ്യത്തിന്റെ മറ്റു സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. UAE നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി മഴയുടെ യെല്ലോ ഓറഞ്ച് അലേർട്ടുകൾ പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. താമസക്കാരോട് ജാഗ്രത പാലിക്കാനും പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കാനും ആവശ്യപ്പെട്ടു. അസ്ഥിരമായ കാലാവസ്ഥയെ തുടർന്ന് ഡിസംബർ 26 മുതൽ ഷാർജയിലെ പാർക്കുകൾ അടച്ചിടുമെന്നും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അസ്ഥിരമായ കാലാവസ്ഥയെ നേരിടാൻ തയ്യാറാണെന്നും ഷാർജ അറിയിച്ചു. ഷാർജ മുനിസിപ്പാലിറ്റി ആവശ്യമായ ജീവനക്കാരെ വെള്ളത്തിന്റെ ഒഴുക്കും കനത്ത മഴയും നിയന്ത്രിക്കുന്നതിന് ഏർപ്പെടുത്തിയിരുന്നു. പമ്പുകളും ടാങ്കുകളും മൊബൈൽ സ്റ്റേഷനുകളും തുടങ്ങിയ ഉപകരണങ്ങൾ ഉപയോഗിച്ച് റോഡുകളിലെ വെള്ളക്കെട്ട് പറ്റിക്കാനും വൃത്തിയാക്കാനുമുള്ള അതോറിറ്റിയുടെ ശ്രമങ്ങൾ തുടരുകയാണ്. ന്യൂസ് ഡെസ്ക് UBL.